നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓർണമെൻറ്റ്സ് കളക്ഷനിൽ അല്ലെങ്കിൽ ഒരു ഗേൾസ് വെയർ ചെയ്യുമ്പോൾ ഏറ്റവും ഓർണമെൻറ്റ്സിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത് അവരുടെ നെക്ലസ് ആണ്. അപ്പോൾ എൻ്റെ കുറച്ച് നെക്ലസ് കളക്ഷൻ കുറച്ചേ ഉള്ളൂ, കുറച്ച് നെക്ലസ് കളക്ഷൻസ് മാത്രം നമുക്ക് കാണിക്കാം. അപ്പോൾ ഞാൻ യൂഷ്വലി ഇതിൽ ഇങ്ങനത്തെ ഒരു ബോക്സാണ്, ഈ ബോക്സിലാണ് ഞാൻ ഫുള്ള് ഇട്ട് വയ്ക്കാറ്. അപ്പോൾ നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇത്രയൊക്കെയാണ് നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻ. അപ്പോൾ ഞാനിതൊക്കെ കൂട്ടിയിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം. ഫുൾ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടോട്ടൽ ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻ. കുറച്ച് നെക്ലസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓർണമെൻറ്റ്സ് ഒന്നും മുഴുവൻ പറയാൻ പറ്റില്ല. ഓർണമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്മലും വളയും മാലയും മോതിരം ഒക്കെ വരും. ഇതിപ്പോൾ ജസ്റ്റ് മാലകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ മാലകളുടെ മൊത്തം കളക്ഷൻ. ഇനി നമുക്ക് ഇതിൽ കുറച്ചേ വന്നിട്ടുള്ളൂ, കുറേയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കേണ്ട മടിക്ക് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് നോക്കിയറിയാം, ബ്ലാക്കുമ്പോൾ വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സിമ്പിളായിട്ട് എന്തെങ്കിലും സാരീസൊക്കെ വെയർ ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ഇതിൻ്റെ നമുക്ക് ഈ ലോക്കറ്റ് വേണമെങ്കിൽ മാറി ഉപയോഗിക്കാനായിട്ടാണ് ഈ ഒരു ലോക്കറ്റും കൂടി. ഇത് ഞാൻ എക്സ്ട്രാ ലോക്കറ്റ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരെണ്ണം വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. പിന്നെ ഇതാ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കുഞ്ഞു കുഞ്ഞു കറുത്ത മണികളുടെ ഇടയിൽ ഇങ്ങനെ ഗോൾഡിൻ്റെ ലോക്കറ്റ് ഇത് വന്നിട്ടുള്ളത്, മുത്തുകൾ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള മലയുണ്ട്, കറുത്ത കരിമണിമല. കരിമണിമാലയൊക്കെ പണ്ടൊരു കാലത്ത് ട്രെൻഡായിരുന്നു. അപ്പോൾ ആ ട്രെൻഡിൻ്റെ ബേസ് പിടിച്ചിട്ട് ഞാൻ ചെയ്തതാണ്, ഞാൻ പണിയിപ്പിച്ചതാണ് ഇങ്ങനത്തെ ഒരു സാധനം. ഇതെനിക്ക് ഫേവറേറ്റാണ്, എൻ്റെ ഫേവറേറ്റാണ്. പണ്ടത്തെ കാലത്തെ ഓർണമെൻറ്റ്സൊക്കെ ഇപ്പോൾ കാലത്ത് ആരും അങ്ങനെ കരിമണിമാലയൊന്നും ഇടാറ് തന്നെയില്ല. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അത് ഭയങ്കര ട്രെൻഡാണ്, ഇപ്പോഴത്തെ ഈ കരിമണിമാല. നെക്സ്റ്റ് വരുന്നത് ഇതാ വൈറ്റ് പേളിൻ്റെ ഇടയിൽ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുള്ള ചെറിയൊരു മാലയാണ് കേട്ടോ. ഇത് നല്ല രസമാണ്, സിമ്പിളായിട്ട് കിടക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുക, അതായത് സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മാലയാണ്. വൈറ്റ് പേൾസിൻ്റെ ഇടയിൽ വന്നിട്ടുള്ളത്. ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഊട്ടിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ നിങ്ങൾ കാണുന്നുണ്ടോ, ഇതാണ് ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് നല്ല തണവാണ്. ഈ മുത്ത് ഇപ്പോഴും എത്ര ചൂടത്ത് വെച്ചാലും നല്ല തണവുള്ള മെറ്റീരിയലാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഇത് മാത്രം മതി, നമ്മൾ എവിടെ പോയാലും ഇതിട്ടങ്ങനെ ശ്രദ്ധിച്ച് തിളങ്ങി നിൽക്കും നമ്മൾ. അപ്പോൾ അത്രയും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് വന്നാണ്. ബ്ലാക്കിൽ നമ്മൾ ഫേവറേറ്റ് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഹെവി ബ്രൈഡൽ ലെഹങ്കകൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു റോസ് കളറും വൈറ്റ് പേൾസ് അടിയിൽ വന്നിട്ടുള്ള സാധാ ഒരു പക്ഷേ ഒത്തിരി ഹെവി ആയിട്ടുള്ളതാണ്. ഇത് ഞാൻ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് താങ്ങാനുള്ള ആരോഗ്യം എനിക്കില്ല. അപ്പോൾ ഇത് അത്രയും ഹെവിയാണ്. ഇത്തിരി വെഡ്ഡിങ്സ് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് സെറിമണിക്കൊക്കെ നമുക്ക് ബ്രൈഡ്സ് ആയിട്ട് വരുന്ന ഗേൾസിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. നമ്മളിങ്ങനെ ഓരോ ഒക്കേഷന് വാങ്ങിച്ചിട്ട് അത് അന്ന് മാത്രം ഇട്ടിട്ട് പിന്നെ എടുത്ത് വെക്കുന്ന ആ ഒരു ശീലമാണ് ഈ നെക്ലസിനുള്ളത്. ഇങ്ങനത്തെ ഒരു ഓഫ് ഷെയ്ഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വർക്ക് വന്നിട്ടുള്ളത്, ഇങ്ങനത്തെ ഈ സെയിം കളർ ഗോൾഡനോ സിൽവറോ അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു കളർ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. ഞാൻ അധികം വാങ്ങിക്കാറുണ്ട്. ഇങ്ങനത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയും വാങ്ങിക്കും. പ്രത്യേകിച്ച് ഇതിൽ ഡിസൈൻസ് വന്നിട്ടുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി. ഇത് നിങ്ങൾ നോക്കിയാൽ കാണാം, കറക്റ്റ് ഇതുമത്തെ ഡിസൈൻസൊക്കെ നമുക്ക് നല്ല രസമാണ്. പ്രത്യേകിച്ച് തിളക്കമൊന്നും പറയാനല്ല, പക്ഷെ ഇത് നല്ല രസമാണ് ഇത് കാണാനും. ഇത് ഇടുമ്പോൾ തന്നെ നല്ലൊരു രസം. ഗോൾഡിൻ്റെ ഓർണമെൻറ്റ്സിൽ തന്നെ ഒരു തരം ആൻറ്റിക് ടച്ച് വരുന്ന ഒരു ഓർണമെൻ്റാണ് ഇത്. ഇതിൻ്റെ കണക്ഷൻസൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇത് സ്റ്റോൺസ് വരുന്നുണ്ട്, ഗ്രീൻ റെഡ് സ്റ്റോൺസ് ഇതുമ്പോൾ വരുന്നുണ്ട്, നോക്കിയാൽ കാണാം. അപ്പോൾ ഒരു ആൻറ്റിക് ടച്ച് വരുന്ന ഒരു മെറ്റീരിയലാണ് ഇതുമ്പോൾ വന്നിട്ടുള്ളത്. സാധാ ഗോൾഡിൽ നിന്നും വ്യത്യാസമായിട്ടാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇത് സാധാ ഒരു മാല, ഒരു സിമ്പിൾ മാലയ്ക്ക് പകരം ഫുൾ നെഞ്ച് കവർ ചെയ്ത് കിടക്കുന്ന ഒരു വെറൈറ്റി സാധനമാണിത്. ഇത് മാല എന്ന് പറയാൻ പറ്റില്ല, ഇത് പണ്ടത്തെ ഫാഷനാണ്. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഇപ്പം ഇറങ്ങിയിട്ട് ഇപ്പം ട്രെൻഡ് ആവുന്നുണ്ട്. ഈ ഒരു സാധനം മാത്രം മതി നമുക്ക് ആ നെഞ്ച് ഫുള്ള് കവർ, കഴുത്ത് ഫുള്ള്. ഇതിങ്ങനെ കയറ്റിയിടാം, നമുക്ക് വേണമെങ്കിൽ ഇറക്കിയിടാം, ഇങ്ങനെ ഇറക്കിയിടാം, ഇങ്ങനെ കയറ്റിയിടാം. ഞാൻ യൂഷ്വലി ഇറക്കിയിടാറാണ് പതിവ്, അധികം ഇടണ്ട. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ഫീലിംഗ് ആണ്. ചില മാലകൾ കമ്മലൊക്കെ നമ്മൾ ഇടുമ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ഫീലിംഗ് ആണ്. സീരിയസ്ലി ഇത്
ബ്ലാക്കിൽ വന്നത് ഞാൻ വാങ്ങിച്ചത്. ഒരുപാട് കളറുണ്ട്, റെഡ് ഒക്കെ ഉണ്ട്, ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വരുന്നത് സിമ്പിളായിട്ട് സിൽവറിൻ്റെ സിംഗിൾ ലൈൻ മാത്രം വരുന്ന ഒരു ഐറ്റമാണ്. ഇതും എനിക്കിഷ്ടപ്പെട്ട ഒരു മാലയാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. സിൽവറും ഗോൾഡനും അതുപോലെ ഈ ഒരു ആൻറ്റിക് ടച്ച് വരുന്നതും ഒരു ഓഫ് ഷെയ്ഡും, നമ്മൾ പറഞ്ഞ ഓഫ് ഷെയ്ഡും, ഇതൊക്കെ വെറൈറ്റി മാലകളാണ്. അതുപോലെ ബ്ലാക്ക് സിംഗിൾ നൂലുമേ ഹെവി ലോക്കറ്റ് വന്നിട്ടുള്ള അങ്ങനത്തെ മാലകളൊക്കെ എന്നും ട്രെൻഡ് പോവാതെ നിലനിൽക്കുന്നതാണ്. ഇത് നിങ്ങൾ നോക്കിയാൽ കാണാം, ഇത് നല്ല രസമുണ്ട്. ഇതിൻ്റെ ഈ ഉള്ളിൽ കണ്ടോ ബ്ലാക്കിൻ്റെ ഈ ഒരു ഹെവി ലൈനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല രസമാണ്. ഇതൊരു പാദസരത്തിൻ്റെ മോഡലാണ്, പക്ഷെ മാലയാണ് കേട്ടോ ഇത്. ട്രഡീഷണൽ വെയറിൻ്റെ കൂടെ വരുന്ന പാലക്കകൾ എന്നും ട്രെൻഡ് മാറാതെ നിൽക്കുന്ന ഒരു ട്രഡീഷണൽ ഐറ്റത്തിൻ്റെ കൂടെ വരുന്നതാണ്. അപ്പോൾ ഇതൊരു സിംഗിൾ പാലക്ക, ചെറുതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇത് പച്ച കളറാണ്, നോക്കി കാണാം, പച്ച കളറാണ് കേട്ടോ, കരിമ്പച്ച കളർ പാലക്കയാണ്. എനിക്ക് പാലക്കകൾ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അപ്പോൾ ഇത് കുഞ്ഞിതാണ് കേട്ടോ, സിമ്പിളായിട്ട് കിടക്കുന്നതാണ്. അതുപോലെ ഇത്തിരി ഹെവി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ലെങ്ത്തിൽ ഞാൻ വേറൊരു പാലക്ക കാണിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ലോക്കറ്റും പാലക്കയും കൂടി ഇത്തിരി ഹെവിയായി വരുന്നതാണ്. നമ്മൾ സെറ്റ് സാരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു നെക്ലസ്, ഒരു സിമ്പിൾ നെക്ലസിൻ്റെ കൂടെ ഒരു ഹെവി ഇത്രയും ഒരു ലെങ്ത്ത് വരും. ഇത് ഇടുമ്പോൾ കണ്ടോ ഇത്ര ഒരു ലെങ്ത്തിൻ്റെ കൂടെ കിടക്കുന്നതാണ്. ഇതിങ്ങനെ കിടക്കുമ്പോഴും നമ്മൾ ബ്രൈഡൽസിനൊക്കെ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ കിടക്കുമ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ആക്ച്വലി. പിന്നെ നമ്മൾ പറയുന്നതാണ് ഇങ്ങനത്തെ ഒരു മാല, അതായത് ഈ ഒരു ഓഫ് ഷെയ്ഡ് പോലത്തെ ഒരു കളറ് കണ്ടാൽ നമുക്കറിയാം, ഒരു സിൽവറും അല്ല ഗോൾഡനും അല്ല, അങ്ങനത്തെ ഒരു കളറ് വന്നിട്ടുള്ളത്. ഇതും സിമ്പിളായിട്ട് ഇങ്ങനെ വര വരുന്നതാണ് ആ മാലയും വരുന്നത്. നല്ല രസമുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓരോ വെറൈറ്റി മാലകളാണ്. സാധാ കുഞ്ഞി മുത്തു മാലകളെക്കാളും വെറൈറ്റി ആയിട്ട് സ്റ്റോൺസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെറ്റൽ കൊണ്ട് പണിയിപ്പിച്ച മാലകളാണ്. കുറേ വെറൈറ്റികൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, കുറേ വെറൈറ്റികൾ നമുക്ക് മാലകളുമേ വരുന്നുണ്ട്. സിമ്പിളായിട്ട് ലാസ്റ്റ് ആൻഡ് നോട്ട് ദ ലീസ്റ്റ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് സാധാ പേള് പോലത്തെ ഒരു മെറ്റീരിയൽ, മുത്ത് ഇത്തിരി ഗ്ലേസിങ് ഉള്ളത്, ചുറ്റും ഗോൾഡൻ ആണ്, ഇവിടെ ഗോൾഡൻ ആണ്, ഉള്ളിലൊരു ബ്ലാക്ക് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു ഗോൾഡൻ മുത്തുകൾ വന്നിട്ട്, ഇത് സാധാ മുത്തുമാലയുടെ കൊളുത്ത്, ഇതിൻ്റെ മുത്തുമാലയുടെ കൊളുത്ത് പോലത്തെ കൊളുത്താണ്, ഇങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് ഇങ്ങനെ പിരിക്കുന്ന ആ ഒരു കൊളുത്താണ്. എനിക്കിതും ഇഷ്ടമാണ്. ഇത് നല്ല കൂളിംഗ് മെറ്റീരിയലാണ്. ചില മാലകൾ ഉണ്ടാക്കിയ മെറ്റീരിയലിൻ്റെ പ്രത്യേകതയാവാം, അത് നല്ല കൂളിംഗ് മെറ്റീരിയലാണ്. ഇതും നല്ല കൂളിംഗ് മെറ്റീരിയലാണ്. അതുപോലെ ഞാൻ കാണിച്ച ആ ബ്ലാക്ക്, ഇതും നല്ല കൂളിംഗ് മെറ്റീരിയലാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാല ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കൂടി പറയുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.